ദൈവ തിരുനാമത്തിൻ്റെ മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന വിഷയമാണ് ഇസ്രായേൽ പലസ്തീൻ സംഘർഷം. ഏറെ ചർച്ചാ വിഷയമാവുകയും രണ്ട് പക്ഷം തിരിഞ്ഞ് പലസ്തീൻ നിവാസികൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന യുദ്ധത്തിൻ്റെ ഭീകരത സഹതാപത്തോടെ ഏറ്റുവാങ്ങി അവതരിപ്പിക്കുന്നവരും ഇസ്രായേലിൻ്റെ പക്ഷത്ത് തീവ്രവാദി ഗ്രൂപ്പായ ഹമാസ് നടത്തിയ പോരാട്ടത്തെ ചെറുക്കേണ്ടതും തോൽപ്പിക്കേണ്ടതും ഇസ്രായേലിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് യുദ്ധം അനിവാര്യമാണ് എന്ന് പറയുന്ന ഒരു വിഭാഗവുമുണ്ട്. ഇത് സംബന്ധിച്ച് ഉള്ള ചർച്ചകൾ സമസ്ത മേഖലകളിൽ നടക്കുമ്പോൾ ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധയൂന്നുവാനാണ് ഈ വാക്കുകൾ പ്രസ്താവിക്കുന്നത്. ഇസ്രായേൽ എന്നുള്ള പേര് ആദ്യം രൂപപ്പെടുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൽ, ഉൽപ്പത്തി പുസ്തകത്തിലാണ്. യാക്കോബിനോട് ദൈവത്തിൻ്റെ ദൂതൻ നിന്റെ പേരെന്ത് എന്ന് ചോദിക്കുമ്പോൾ യാക്കോബ് എന്നവൻ മറുപടി പറഞ്ഞു. യഹോവയുടെ ദൂതൻ അതിന് ഇനിമേലാൽ നീ ഇസ്രായേൽ എന്ന് അറിയപ്പെടും എന്ന് പറഞ്ഞു. യാക്കോബിൻ്റെ പേര് മാറി നൽകിയ നാമമാണ് ഇസ്രായേൽ. അന്നു മുതൽ ഒരാൾക്ക് ലഭ്യമായ പേര് ഒരു ജനതയായി രൂപപ്പെട്ടു. അതൊരു രാജ്യമായി, ഒരു സംസ്കാരമായി വളർന്നു. ആ രാജ്യത്തിൻ്റെ അവശേഷിക്കുന്ന ഭാഗങ്ങളാണ് ഇന്ന് നാം കാണുന്ന ഇസ്രായേൽ. ഇസ്രായേലിനെ സംബന്ധിച്ച് വിശുദ്ധ വേദപുസ്തകം കരുതലിൻ്റെ വാഗ്ദാനങ്ങളും പരിരക്ഷയുടെ നടപടിക്രമങ്ങളും അനേകം നൽകിയിട്ടുണ്ട്. മരുഭൂമിയിലൂടെയുള്ള അവരുടെ വാസം, അടിമത്വത്തിലുള്ള ദീർഘകാലത്തെ അവരുടെ കഷ്ടപ്പാടുകൾ, യുദ്ധത്തിൻ്റെയും വേദനകളുടെയും നടുവിലൂടെയുള്ള അവരുടെ യാത്ര, എന്നാൽ ഇതിൻ്റെ ഒക്കെ നടുവിലും സർവശക്തനായ ദൈവം യഹോവയുമായി ഇടപഴകിപ്പോകുന്നു ഇസ്രായേലിൻ്റെ ചരിത്രം. യഹോവയോട് ചേർന്ന് നിൽക്കുമ്പോൾ ജയിക്കും, യഹോവയെ മറക്കുമ്പോൾ തോൽക്കും. ഇതാണ് ഇസ്രായേലിൻ്റെ പാരമ്പര്യം. അങ്ങനെ ചരിത്രഗതിയിൽ മുന്നേറിയ ഇസ്രായേൽ പിന്നീട് അറിയപ്പെടുന്നത് യഹൂദന്മാർ എന്ന പേരിലാണ്. അതിൻ്റെ കാരണം, 12 ഗോത്രങ്ങളായിരുന്ന ഇസ്രായേൽ രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്നു. അതിലേതാണ്ട് 10 ഗോത്രങ്ങൾ നാമാവശേഷമാകുന്നു. പിന്നെ അവശേഷിക്കുന്നതിൽ ഒന്ന് യഹൂദയാണ്. ആ യഹൂദിയ എന്നുള്ള പേരിൽ അവർ പിന്നീട് നിലനിൽക്കുന്നു. അങ്ങനെ അവർ യഹൂദന്മാരെന്നുള്ള നാമധേയത്തിൽ അറിയപ്പെടുന്നു. സഹോദരങ്ങളെ, എന്താണ് യഹൂദന്റെ പ്രത്യേകത? യഹൂദന്റെ പ്രത്യേകതയിൽ ഒന്നാമത്തേത്, അവൻ സർവനാശത്തിലേക്ക് വീണുപോയ ഒരു സമൂഹമാണ്. ആളിൻ്റെ എണ്ണത്തിൽ വലിയ വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയ സമൂഹമാണ്. പക്ഷേ ഏറ്റവും ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ജനത, ഏറ്റവും മൃഗീയമായി കൊന്നൊടുക്കപ്പെട്ട ജനത, ഒരു വൈരാഗ്യ മനസ്ഥിതിയോടെ ലോക നേതൃത്വം ഒരു കാലത്ത് അടിച്ചമർത്തുവാൻ വെമ്പൽ കൊണ്ട ജനസമൂഹമാണ് യഹൂദ സമൂഹം. ഹിറ്റ്ലർ നടത്തിയതായ സംഹാര താണ്ഡവത്തെക്കുറിച്ച് ലോക ചരിത്രം പഠിക്കുന്ന ഏതൊരുവനും അറിയാം. അങ്ങനെ സ്വന്തം ദേശം ഉപേക്ഷിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ചിതറിപ്പോയ യഹൂദൻ കൊടിയ പീഡനങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നത്. എന്നാൽ ഈ പീഡനങ്ങളുടെ നടുവിൽ യഹൂദനെ സംബന്ധിക്കുന്ന മറ്റൊരു വർത്തമാനം, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബുദ്ധിരാക്ഷസന്മാർ രൂപപ്പെട്ടിട്ടുള്ളത് ഈ സമൂഹത്തിലാണ്. ഐൻസ്റ്റീൻ, കാൾ മാർക്സ് തുടങ്ങിയുള്ള വളരെ ശ്രദ്ധേയരായിട്ടുള്ള, ലോകത്തെ പിടിച്ചു കുലുക്കിയ ചിന്തകന്മാരും ശാസ്ത്രജ്ഞന്മാരും ബുദ്ധി കേന്ദ്രങ്ങളും രൂപപ്പെട്ടിട്ടുള്ളത് ഇവരിൽ നിന്നാണ്. ഇന്ന് ലോകത്തിൽ സൂപ്പർ പവറായി നിൽക്കുന്ന അമേരിക്ക അനുഭവിക്കുന്ന ശാസ്ത്രീയമായ നേട്ടങ്ങളുടെയും സാമ്പത്തികമായ അടിത്തറയുടെയും പിന്നിലുള്ളത് യഹൂദന്മാരുടെ ബുദ്ധിയാണ്, യഹൂദന്മാരുടെ വൈഭവമാണ്. അതുകൊണ്ട് തന്നെ ഒരു വശത്ത് ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന ചരിത്രവും, മറുവശത്ത് ബുദ്ധി കൊണ്ട്
കയറിപ്പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിൽ, തന്ത്രപ്രധാനമായ മേഖലകളിൽ കടന്നു കയറുന്ന യഹൂദന്റെ അവിശ്വസനീയമായ നേട്ടവും ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. പഴയ നിയമത്തിൽ യഹൂദ സമൂഹത്തെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള പ്രവചനങ്ങൾ പരിശോധിച്ചാൽ നമുക്കറിയാം, നീ തകർന്ന് തരിപ്പണമാകും, എന്നാൽ അവിടെ നിന്ന് ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കും. ഇതാണ് എല്ലാ പ്രവചനങ്ങളുടെയും സൂക്ഷ്മമായ പഠനത്തിൻ്റെ ഉള്ളടക്കം. അതുകൊണ്ട് തന്നെ യഹൂദൻ എത്ര തകർന്നാലും അവിടെ നിന്ന് അവൻ എഴുന്നേൽക്കുമെന്നൊരു പ്രതീക്ഷ യഹൂദനുണ്ട്. യഹൂദൻ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ചിതറിപ്പോകുമ്പോഴും അടിച്ചമർത്തപ്പെടുമ്പോഴും ഒക്കെ അവൻ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. അതവൻ്റെ മതമാണ്, അവൻ്റെ വിശ്വാസമാണ്, അവൻ്റെ ദൈവബന്ധമാണ്, അവൻ്റെ ആരാധനയും അനുഷ്ഠാനങ്ങളുമാണ്. യെരുശലേം ദേവാലയം തകർന്നു പോയിട്ട് 2000 വർഷമായി. AD 70 തകർക്കപ്പെട്ടതാണ്. അതിനുശേഷം ഇതുവരെ ഒരു ദേവാലയം അവനുണ്ടായിട്ടില്ല. എന്നാൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ചിതറിപ്പാർത്ത് ജീവിക്കുമ്പോൾ അവൻ അവിടെ തുടങ്ങിയ സുന്നഗോഗുകൾ, കേരളത്തിൽ മട്ടാഞ്ചേരിയിലുമുണ്ട്, സുന്നഗോഗുകളിലൂടെ സങ്കീർത്തനങ്ങളും വേദവായനകളും കീർത്തനങ്ങളുമായി യഹോവയോടുള്ള ബന്ധം അവൻ നിലനിർത്തി. ആരാധനയില്ല, ബലിയില്ല, ധൂപാർപ്പണമില്ല, കാരണം ദേവാലയമില്ല. എന്നാൽ അവൻ സിനഗോഗുകളിലൂടെ ദൈവബന്ധം നിലനിർത്തി. 2000 വർഷത്തെ ചിതറിപ്പാർക്കലിനു ശേഷം 1948 യഹൂദൻ വീണ്ടും മടങ്ങി തൻ്റെ രാജ്യത്തേക്ക്. അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. അത്ഭുതകരമായി യഹൂദന് സ്വന്തം ഇടത്ത് കാലുകുത്തുവാൻ, താമസിക്കുവാൻ ഒരു ഐഡൻറ്റിറ്റിയുള്ള സമൂഹമായി, ഒരു രാജ്യമായി രൂപപ്പെടുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് അത്ഭുതകരമാണ്. സഹോദരങ്ങളെ, യഹൂദൻ ഇസ്രയേൽ എന്നുള്ള രാജ്യം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ നാനാഭാഗങ്ങളിലും ചിതറിപ്പാർത്ത യഹൂദൻ യെരുശലേമിലേക്ക് തിരികെ വന്നു. എറണാകുളത്തുള്ള ഉണ്ടായിരുന്ന യഹൂദന്മാരും മടങ്ങിപ്പോയി. കാരണം അവനെ സംബന്ധിച്ച് ലോകത്തിൻ്റെ എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കുക എന്നുള്ളതല്ല അവൻ്റെ തത്വം. ഒരുപക്ഷെ നമ്മുടെ ആളുകളൊക്കെ വിദേശ രാജ്യങ്ങൾ കാര്യങ്ങളിൽ സിറ്റിസൺഷിപ്പ് കിട്ടുന്ന ഇടങ്ങളിൽ സുഖസൗകര്യങ്ങളൊക്കെ ഉള്ളിടത്ത് സ്ഥിരമായി അങ്ങ് താമസിക്കുക, അവർ സെറ്റിൽ ചെയ്യും. എന്നാൽ യഹൂദൻ ഒരിടത്തും സെറ്റിൽ ചെയ്യത്തില്ല, അവൻ തിരിച്ച് തൻ്റെ രാജ്യത്തേക്ക് മടങ്ങി. ഇവിടെയാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്ന യഹൂദനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി. അവൻ തിരിച്ചു വന്നു സ്വന്തം ദേശത്ത് ഒരു ശക്തിയായി. ആളിൻ്റെ എണ്ണത്തിൽ അധികമില്ല, രാജ്യത്തിൻ്റെ വലിപ്പം കേരളത്തിൻ്റെ അത്ര വലിപ്പം മാത്രമേ ഉള്ളൂ. എന്നാൽ അവൻ ശക്തിയിൽ ലോക രാജ്യങ്ങൾ ശ്രദ്ധിക്കുന്ന നിലയിലേക്ക് ഉയർന്നു. എന്താ കാരണം എന്ന് ചോദിച്ചാൽ അവൻ ദൈവത്തിൻ്റെതാണ് എന്നുള്ളതാണ്. യാക്കോബ് ദൈവത്തിൻ്റെതായി മാറുമ്പോൾ നൽകപ്പെടുന്ന പേരാണ് ഇസ്രയേൽ. ഇന്നവൻ അനുഗ്രഹിക്കപ്പെട്ട് നിൽക്കുന്നതിൻ്റെ കാരണം അവൻ ദൈവത്തിൻ്റെതാണ് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇസ്രയേൽ പാലസ്തീൻ യുദ്ധം നടക്കുമ്പോൾ പുതിയ അഭിപ്രായങ്ങളും പുതിയ മാനസികാവസ്ഥകളും പല രാജ്യങ്ങളും ഇസ്രയേലിനോടുള്ള യോജിപ്പിലും വിയോജിപ്പിലും പ്രകടമാക്കുമ്പോഴും ഒരു കാര്യം നാം ഓർക്കുക, ലോകത്തിൻ്റെ ശ്രദ്ധ ഇസ്രയേലിലാണ്, ലോകത്തിൻ്റെ ശ്രദ്ധ യഹൂദനിലാണ്, ലോകത്തിൻ്റെ ശ്രദ്ധ ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രയേൽക്കാരിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പറയേണ്ടി വരും, പഴയ നിയമ പ്രവചനങ്ങളുടെ ഒരു തുടർച്ചയായിട്ടാണ് ഇസ്രയേലിൽ നടമാടുന്ന എല്ലാ സംഭവങ്ങളും. കാരണം പഴയ നിയമം യഹൂദനെ, ഇസ്രയേലിനെ ഉദ്ദേശിച്ച് എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അവൻ്റെ വളർച്ച, അവൻ്റെ തളർച്ച, അവൻ്റെ തിരിച്ചുവരവ്, അവൻ വീണ്ടും സ്വന്തം ദേശത്ത് കാലുറപ്പിക്കുന്നത്, അവൻ ദൈവത്തിൻ്റെ ജനമായി അഭിമാനത്തോടെ ജീവിക്കുന്നത്, ഇതൊക്കെ തിരുവചനത്തിൻ്റെ ഏടുകളിൽ പ്രകടമാകുന്ന പ്രവചനവാക്യങ്ങളാണ്. അതുകൊണ്ട് ഇന്ന് നടമാടുന്ന സംഭവങ്ങളും പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തിയായി, അതിൻ്റെ രൂപപ്പെടലായി നാം കാണേണ്ടി വരുന്നു. യേശുക്രിസ്തു വന്ന് മനുഷ്യാവതാര പ്രവർത്തനത്തിലൂടെ ലോകത്തെ രക്ഷിച്ച് സ്വർഗത്തിലേക്ക് കയറി കഴിയുമ്പോൾ ശിഷ്യന്മാർ പഴയ നിയമത്തിൻ്റെ പ്രവചനങ്ങളെ തപ്പിയെടുത്തു. എന്നിട്ട് പറഞ്ഞു, അവനെക്കുറിച്ച് എഴുതിയിരുന്നത് പോലെ അവയെല്ലാം അവൻ നിവർത്തിച്ചുവെന്ന്. അന്ന് പഴയ നിയമത്തിൽ പറഞ്ഞ വാക്യങ്ങൾ യേശുക്രിസ്തുവിൽ എങ്ങനെയാണ് പ്രായോഗികമായത് എന്ന് പരിശോധിച്ച് തിരിച്ചറിഞ്ഞ് പ്രസംഗിച്ച യഹൂദ സമൂഹത്തെ അവർ ബോധ്യപ്പെടുത്തി, വരുവാനുള്ള മശിഹ ഇവനാണെന്ന്.
എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്നും നാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പഴയ നിയമ പ്രവചനങ്ങളെ കുറിച്ച്, ഇസ്രയേലിനെ കുറിച്ചുള്ള പഴയ നിയമ പ്രവചനങ്ങൾ ഒന്നൊന്നായി യാഥാർത്ഥ്യമാകുന്നു. സഹോദരങ്ങളെ, ഒരു ദേവാലയമില്ലാതെ 2000 കൊല്ലം ജീവിച്ച യഹൂദൻ, ഇന്നും അവനൊരു ദേവാലയമില്ല, പക്ഷേ അവൻ സ്വന്തം മണ്ണ് കാലുറപ്പിച്ചുകൊണ്ട് ലോകത്തിനൊരു പേടി സ്വപ്നമായിട്ട് മാറുക. പഴയ യെരുസലേം ദേവാലയത്തിന്റെ മതിലുകളുടെ ഒരവശിഷ്ടം മാത്രമാണ് ഇന്ന് ഇസ്രയേലിൽ കാണാൻ സാധിക്കുക. ആ മതിലിൽ ചെന്ന് മുഖമിടിച്ച് അവൻ പ്രാർത്ഥിക്കുകയാണ്, ഒരു ദേവാലയം പണിയാൻ അവസരം തരണേന്ന്, ഒരിക്കൽ ഒരു ദേവാലയം പണിയാൻ അവസരം തരണേന്ന്. ഇന്ന് പത്രങ്ങളിൽ, മാധ്യമങ്ങളിൽ ശ്രദ്ധിച്ചാൽ അറിയാം, യഹൂദന്മാര് ആ സ്ഥലത്ത്, അവിടെ തന്നെ യഹൂദ മുസ്ലിങ്ങളുടെ മോസ്ക് ഉണ്ട്, അതിന് തൊട്ടിപ്പുറത്താണ് ഈ വിലാപമതില്. വിലാപമതിൽ ഇവർ തലയടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പുറത്ത് മോസ്കില് ആരാധന നടക്കും. അതിന്റെ നിയന്ത്രണമാണ്, അതിൽ ഇസ്രയേൽ വരുത്തിയ നിയന്ത്രണമാണ് ഇന്നത്തെ യുദ്ധത്തിന്റെ കാരണം. അതായത്, ഒരു പള്ളി പണിയാനുള്ള ദീർഘനാളായ ആഗ്രഹവും മുഖമടിച്ച് വിലപിച്ചുകൊണ്ട് നടത്തിയ പ്രാർത്ഥനയുടെയും ഒരു പൂർണ്ണത കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇസ്രയേൽ എന്ന് പറയേണ്ടി വരും. ഞാൻ സൂചിപ്പിച്ചത് പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് മനുഷ്യജാതിയിൽ സംഭവിക്കുന്നത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പ്രവചനങ്ങളുണ്ട്. ക്രിസ്തുവിന്റെ 2-ാമത്തെ വരവ് ഒരു പ്രവചനമാണ്. ഈ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് ലോകത്തിൽ സംഭവിക്കുന്നത്, പ്രത്യേകിച്ച് ഇസ്രയേൽക്കാരിൽ അഥവാ യഹൂദരിൽ. എന്ത് സംഭവിച്ചാലും, അത് വളർച്ചയായാലും തളർച്ചയായാലും, അത് യുദ്ധമാണെങ്കിലും സമാധാനമാണെങ്കിലും, അതിന്റെ പിന്നിൽ ഒരു പഴയ നിയമ സൂചന നിശ്ചയമായിട്ടും ഉണ്ടാകും. കാരണം അവർ ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. മെസ്സിഹായെ തിരിച്ചറിയാതെ പോയ യഹൂദ സമൂഹം, അതിന്റെ പേരിൽ, മെസ്സിഹായെ ക്രൂശിച്ചതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടുവെങ്കിലും അവർ ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. അവർ കുത്തിയവങ്കലേക്ക് നോക്കും എന്ന് പറയുന്ന ഒരു പ്രവചനം, അതിന്റെ പരിസമാപ്തിയിലേക്കാണ് ലോകത്തിന്റെ യാത്ര എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പഴയ നിയമ പ്രവചനങ്ങളിലൂടെ ഇസ്രയേലിനെ പഠിക്കാം, യഹൂദനെ മനസ്സിലാക്കാം, എന്നിട്ട് പറയാം യഹോവ നിത്യദൈവമാണ്, യഹോവയിലൂടെ വെളിപ്പെട്ട പുത്രൻ നിത്യനായ പുത്രനാണ്, അവൻ പകർന്നു തരുന്ന പരിശുദ്ധാത്മാവ് നിത്യനാണ്. യഹൂദന്മാർക്ക് യഹോവയെ മാത്രമേ മനസ്സിലായിരുന്നുള്ളൂ, നമുക്ക് അതിൻ്റെ കൂടെ പുത്രനെയും പരിശുദ്ധാത്മാവിനെയും കൂടി മനസ്സിലായി. കാരണം മെസ്സിഹ ആയിട്ട് കടന്നു വന്ന ദൈവപുത്രനെ നാം അറിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ. ആകയാൽ യഹൂദ സമൂഹത്തെ നോക്കി ദൈവത്തിന്റെ രക്ഷണീയമായ പദ്ധതിയുടെ മഹത്വം തിരിച്ചറിയാം. ഒരിക്കൽ അക്ബർ ചക്രവർത്തി തന്റെ ബുദ്ധിമാനായ മന്ത്രി ബീർബലിനോട് ചോദിച്ചു, വിശുദ്ധ വേദപുസ്തകം വിശ്വസനീയമാണെന്നുള്ളതിന് എന്താണ് തെളിവ്? ബീർബൽ പറഞ്ഞ മറുപടി ഇതാണ്, അല്ലയോ തിരുമേനി, അങ്ങ് യഹൂദന്മാരുടെ ചരിത്രം പഠിക്കണം, എന്നിട്ട് വേദപുസ്തകം വായിക്കണം, അപ്പം മനസ്സിലാകും രണ്ടും ഒന്നാണെന്ന്. തിരുവചനം സത്യമാണെന്ന് തെളിയിക്കുന്ന അനുഗ്രഹീതമായ സൂചനയാണ് ലോകത്തിൻ്റെ നടുവിൽ ഇസ്രയേലിൻ്റെ സാന്നിധ്യം, അവൻ്റെ ശക്തി, അവൻ്റെ മഹത്വം. ദൈവം അനുഗ്രഹിക്കട്ടെ.